ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ മാതാജി ഭാഗവതം ആ വായിച്ചില്ലേ? ഹരേ കൃഷ്ണ വായിച്ചു കഴിഞ്ഞു മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പൊ മാതാജി ക്ലാസ് എടുക്കാൻ പോവാ. ഹരേ കൃഷ്ണ ലൈവായി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 എട്ടധ്യായം. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഹഗണ രഘുനാഥാനിധം സജീവം. ഹേ കൃഷ്ണ കരുണ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിദായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ. ജയ ജയ ഭാഗവത. നിഗമകൽപ്പതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തർഭവതി നഷ്ടഗീ. മോഹം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനധാരിണം. മദേകബിന്ദോ മത്സംഖ്യൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരകമദ്ഭാഗ്യ മദാനന്ദ. നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय. श्रील प्रभुपाद की जय. श्री गुरुदेव की जय. निताय गौर प्रमानंदे. हरि हरि बोल. അന്താരാഷ്ട്ര കൃഷ്ണോപാസന സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ നമ്മുടെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം പ്രഭു. ഹരേ കൃഷ്ണ. ഭീഷ്മദേവന്റെ വിയോഗം എന്ന അധ്യായം 9 അല്ലെ? അധ്യായം 9 അധ്യായം 9 6, 7 ഒരുമിച്ചുള്ളതിലെ ഭാവാർത്ഥം. 7ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിലൂടെയാണ് നമ്മൾ കടന്നു പോണത്. ഹരേ കൃഷ്ണ.
ബൃഹദശ്വൻ അവിടെ നിന്ന് തുടങ്ങിയല്ലേ എടുക്കാനുള്ളത്? അതെ അതന്നെ മാതാജി. പർവ്വതമുനി, നാരദൻ, ധൗമ്യൻ, ഭഗവതവതാരമായ വ്യാസൻ, ബൃഹദ്വശൻ, ഭരദ്വാജൻ, പരശുരാമനും ശിഷ്യരും, വസിഷ്ഠൻ, ഇന്ദ്രപ്രമദൻ, ത്രിതൻ, ഗൃത്സമദൻ, അസിതൻ, കക്ഷീവാൻ, ഗൗതമൻ, അത്രി, കൗശകൻ, സുദർശനൻ എന്നിവരെ പോലെയുള്ള സർവ ഋഷിമാരും അവിടെ ഭീഷ്മദേവരുടെ അടുത്ത് സന്നിഹിതരായിരുന്നു എന്ന് പറഞ്ഞ ഓരോരുത്തരെ പറ്റി വിവരിക്കുകയാണ് ഇവിടെ. ബൃഹദ്വശൻ പലപ്പോഴും മഹാരാജാവ് യുധിഷ്ഠിരനെ സന്ദർശിച്ചിരുന്ന പുരാതനനായ ഋഷിയായിരുന്നു ബൃഹദശ്വൻ. മഹാരാജാവ് യുധിഷ്ഠിരനെ അദ്ദേഹം ആദ്യമായി കാമ്യവനത്തിൽ വെച്ചാണ് കണ്ടുമുട്ടിയത്. മഹാരാജാവ് നളന്റെ കഥാവർണ്ണനം നടത്തിയത് ഈ മുനിയാണ്. ഇക്ഷ്വാകു രാജവംശത്തിലെ സന്താനമായ മറ്റൊരു ബൃഹദശ്വനുമുണ്ട്. മഹാഭാരതം വനപർവം 209:4-5 പറഞ്ഞിട്ടുണ്ട്. അടുത്തത് ഭരദ്വാജൻ എന്ന ഋഷി. അർജുനന്റെ ജനന ചടങ്ങിൽ പങ്കെടുത്ത സപ്തർഷികളിൽ ഒരാളാണ് ഭരദ്വാജൻ. മഹാശക്തനായ ഋഷി ചിലപ്പോഴൊക്കെ ഗംഗാ നദിയുടെ തീരത്ത് കഠിന തപശ്ചര്യകൾ അനുഷ്ഠിച്ചിരുന്നു. ഗംഗാ നദിയുടെ തീരത്ത് നിന്ന് തപസ് അനുഷ്ഠിച്ചിരുന്ന ഋഷിയാണ് ഭരദ്വാജൻ. അദ്ദേഹത്തിന്റെ ആശ്രമം ഇപ്പോഴും പ്രയാഗധാമത്തിൽ പ്രസിദ്ധമാണ്. ഈ ഋഷി ഗംഗാ സ്നാനം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഹൃദജി എന്ന മനോഹരിയായ അപ്സരസിനെ കാണാനിടയാകുകയും അപ്രകാരം ഋഷിക്ക് ശുക്ല പ്രസ്രാവം ഉണ്ടാവുകയും ആ ശുക്ലം മൺകലത്തിൽ സംരക്ഷിക്കപ്പെടുകയും അതിലൂടെ ദ്രോണർ ജനിക്കുകയും ചെയ്തതായി അറിയപ്പെടുന്നു. അതുകൊണ്ടാണ് കുടത്തിൽ ജനിച്ചതുകൊണ്ടാണ് ദ്രോണർ എന്ന് പേര് കിട്ടിയത്. അതിനാൽ ദ്രോണാചാര്യർ ഭരദ്വാജ മുനിയുടെ പുത്രനാകുന്നു. ഭരദ്വാജ മുനിയുടെ പുത്രനാണ് ദ്രോണാചാര്യർ. ദ്രോണ പിതാവായ ഭരദ്വാജ മുനി മഹർഷി ഭരദ്വാജനിൽ നിന്നും വ്യത്യസ്തനാണെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. ചിലർ പറയുന്നു ഈ ഭരദ്വാജ മുനിയും ദ്രോണരുടെ പിതാവായ ഭരദ്വാജനും തമ്മിൽ വ്യത്യാസമുണ്ട്. അദ്ദേഹം ബ്രഹ്മദേവന്റെ മഹാഭക്തനായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ദ്രോണാചാര്യരെ സമീപിച്ച് കുരുക്ഷേത്ര യുദ്ധം അവസാനിപ്പിക്കണമെന്ന് വരെ അഭ്യർത്ഥിച്ചു. അതായത് പാണ്ഡവർക്ക് എതിരായിട്ടല്ലേ ദ്രോണാചാര്യര് യുദ്ധം ചെയ്യണം. അപ്പൊ അതുകൊണ്ട് ആ യുദ്ധം അവസാനിപ്പിക്കണം, ഭഗവാനെതിരായിട്ട് യുദ്ധം ചെയ്യരുത് എന്ന് പറഞ്ഞു. പരശുരാമൻ അഥവാ രേണുകാസുതൻ ശ്രീ ജമദഗ്നി മഹർഷിയുടെയും ശ്രീമതി രേണുകയുടെയും പുത്രനാണ് പരശുരാമൻ. ആകയാൽ അദ്ദേഹം രേണുകാസുതൻ എന്നും അറിയപ്പെടുന്നു. ഭഗവാന്റെ ശക്തിയാവേശ അവതാരങ്ങളിൽ ഒന്നാണ് അദ്ദേഹം. അതായത് പരശുരാമൻ ഭഗവാന്റെ ശക്തിയാവേശ അവതാരമാണ്. ക്ഷത്രിയ സമുദായത്തെ മുഴുവൻ അദ്ദേഹം 21 പ്രാവശ്യം വധം ചെയ്യുകയുണ്ടായി. ക്ഷത്രിയരെല്ലാം കൊന്നൊടുക്കാനായിട്ട് അവതരിച്ചതാണ് പരശുരാമ രൂപത്തില്. ക്ഷത്രിയ രക്തത്താൽ അദ്ദേഹം തന്റെ പൂർവ്വ പിതാമഹന്മാരുടെ ആത്മാക്കളെ പ്രീതിപ്പെടുത്തി. പിന്നീട് അദ്ദേഹം മഹേന്ദ്ര പർവ്വതത്തിൽ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചു. ക്ഷത്രിയരിൽ നിന്നും ഭൂമി മുഴുവൻ കൈവശപ്പെടുത്തിയ അദ്ദേഹം ദാനമായി അത് മുഴുവൻ കശ്യപമുനിക്ക് നൽകി. ദ്രോണാചാര്യർ ബ്രാഹ്മണനാകയാൽ പരശുരാമൻ ധനുർവേദം അഥവാ ആയോധന ശാസ്ത്രം അദ്ദേഹത്തെ അഭ്യസിപ്പിച്ചു. ദ്രോണാചാര്യർ ബ്രാഹ്മണനാണ്. ബ്രാഹ്മണർക്ക് വേദപഠനമാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പരശുരാമൻ എന്ത് ചെയ്തു? ധനുർവേദം അഥവാ ആയോധന ശാസ്ത്രം, വേദത്തിലുള്ള ഒരു ഭാഗമാണ് ധനുർവേദം. ആയോധന ശാസ്ത്രം അദ്ദേഹത്തെ അഭ്യസിപ്പിച്ചു. മഹാരാജാവ് യുധിഷ്ഠിരന്റെ കിരീടധാരണ വേളയിൽ അദ്ദേഹം സന്നിധനായിരുന്നു. പരശുരാമൻ ആ സമയത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല മറ്റ് ഋഷിശ്രേഷ്ഠരോടൊത്ത് ആ ചടങ്ങ് അദ്ദേഹം ആഘോഷിക്കുകയും ചെയ്തു. അപ്പൊ വ്യത്യസ്ത യുഗങ്ങളിൽ ശ്രീരാമനെയും കൃഷ്ണനെയും ദർശിച്ച അദ്ദേഹം അത്രയ്ക്കും വൃദ്ധനായിരുന്നു. ദ്വാപര യുഗത്തിലും ഇപ്പൊ
അതിനു മുമ്പുള്ള ശ്രീരാമന്റെ ആ യുഗത്തിലും അദ്ദേഹം ഉണ്ടായിരുന്നു. അത്രയ്ക്ക് വൃദ്ധനായിരുന്നു. അദ്ദേഹം രാമനോട് യുദ്ധം ചെയ്യുകയും അതേസമയം കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായി അംഗീകരിക്കുകയും ചെയ്തു. ശ്രീരാമൻ അവതാരമാണ്, പക്ഷെ കൃഷ്ണൻ സ്വയം അവതാരി തന്നെയാണ് അല്ലെ. കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായി അംഗീകരിക്കുകയും ചെയ്തു. കൃഷ്ണനോടൊപ്പം അർജുനനെ ദർശിച്ചപ്പോൾ അദ്ദേഹം അർജുനനെയും പുകഴ്ത്തുകയുണ്ടായി. ഭീഷ്മരെ പതിയായി ലഭിക്കണമെന്ന് ആഗ്രഹിച്ച അംബയെ ഭീഷ്മർ വിവാഹം ചെയ്യാൻ വിസമ്മതിച്ചപ്പോൾ അംബ പരശുരാമനെ ചെന്ന് കാണുകയും അംബയുടെ അപേക്ഷ ഒന്നുകൊണ്ട് മാത്രം പരശുരാമൻ ഭീഷ്മദേവനോട് അവളെ പത്നിയായി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം ഭീഷ്മരുടെ ആത്മീയ ആചാര്യന്മാരിൽ ഒരാളായിരുന്നിട്ടും പരശുരാമന്റെ ആജ്ഞയെ ഭീഷ്മർ അനുസരിച്ചില്ല. ഭീഷ്മർ പറഞ്ഞു, ഞാൻ നിത്യബ്രഹ്മചാരിയാവുമെന്ന് വ്രതം നോറ്റിട്ടുള്ള ആളാണ്, അതുകൊണ്ട് അംബയെ വിവാഹം ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. പരശുരാമന്റെ താക്കീതിനെ അവഗണിച്ചപ്പോൾ പരശുരാമൻ അദ്ദേഹവുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടു. ഭീഷ്മദേവനും പരശുരാമനും കൂടി യുദ്ധം ചെയ്തു. ഇരുവരും അത്യുഗ്രമായി യുദ്ധം ചെയ്തുവെങ്കിലും അവസാനം ഭീഷ്മരിൽ സംപ്രീതനായ പരശുരാമൻ ലോകത്തിലെ ഏറ്റവും മഹാനായ യോദ്ധാവായി തീരുമെന്ന് അദ്ദേഹത്തെ ആശീർവദിക്കുകയും ചെയ്തു. അടുത്ത ഋഷിയാണ് വസിഷ്ഠൻ. ശ്രേഷ്ഠനും വിശ്രുതനുമായ ബ്രഹ്മർഷി വസിഷ്ഠൻ എന്ന് സുപ്രസിദ്ധൻ. ബ്രഹ്മർഷി വസിഷ്ഠൻ എന്നാണ് പറയുക. രാമായണ മഹാഭാരത കാലഘട്ടത്തിലെ സുവിഖ്യാത വ്യക്തിയായിരുന്നു. ദിവ്യോത്തമ പുരുഷനായ ശ്രീരാമചന്ദ്രന്റെ, കണ്ട ഇവിടെ നോക്ക്, ദിവ്യോത്തമ പുരുഷൻ എന്നേ പറയുന്നുള്ളൂ. അതേസമയം ശ്രീകൃഷ്ണന്റെ അടുത്താണെങ്കിൽ എന്താ പറയാ, അതാണ് ശ്രദ്ധിക്കേണ്ടത്. പരമദിവ്യോത്തമ പുരുഷൻ എന്നാണ് ശ്രീകൃഷ്ണന്റെ പേരിന്റെ അടുത്ത് പറയാ. ഇവിടെ നോക്കാം, ദിവ്യോത്തമ പുരുഷനായ ശ്രീരാമചന്ദ്രന്റെ രാജ്യാഭിഷേകം അദ്ദേഹം ആഘോഷിച്ചു. കുരുക്ഷേത്ര യുദ്ധഭൂമിയിലും അദ്ദേഹം സന്നിധനായിരുന്നു. ഉയർന്നതും താഴ്ന്നതുമായ എല്ലാവിധ ഗ്രഹങ്ങളിലും എത്തിച്ചേരാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. ഹരേ കൃഷ്ണ മാതാജി, വായിക്കണോ? വേണ്ട എന്നാ വായിച്ചോളൂ മാതാജി, ഒരു പാരഗ്രാഫ്. ഓം നമോ ഭഗവതേ വാസുദേവ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹിരണ്യകശിപുവിൻ കണ്ടിന്യൂസ് ആയിട്ട് ഉയർന്നതും താഴ്ന്നതുമായ പുരാവൃത്തവുമായും അദ്ദേഹത്തിന്റെ നാമം ബന്ധപ്പെട്ടിരിക്കുന്നു. ആഗ്രഹിക്കുന്നതെന്തും പ്രദാനം ചെയ്യുന്ന ഗോവായ വസിഷ്ഠന്റെ കാമധേനുവിനെ വേണമെന്ന് ആഗ്രഹിച്ച വിശ്വാമിത്രനും അദ്ദേഹത്തിനും ഇടയിൽ കൊടിയ സംഘർഷം ഉടലെടുത്തു. വസിഷ്ഠ മുനി തന്റെ കാമധേനുവിനെ വിശ്വാമിത്രനു നൽകാൻ തയ്യാറായില്ല. അതിനാൽ വിശ്വാമിത്രൻ വസിഷ്ഠന്റെ 100 പുത്രന്മാരെ വധിച്ചു. ഒരു ഉത്തമ ബ്രാഹ്മണനാകയാൽ അദ്ദേഹം വിശ്വാമിത്രന്റെ എല്ലാ ആക്ഷേപങ്ങളെയും സഹിച്ചു. വിശ്വാമിത്രന്റെ ചിത്രവധം താങ്ങാനാവാതെ ഒരിക്കൽ അദ്ദേഹം ആത്മഹത്യക്ക് ശ്രമിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ സകല ശ്രമങ്ങളും പരാജയപ്പെട്ടു. പർവ്വതമുകളിൽ നിന്നും താഴേക്ക് ചാടിയെങ്കിലും ചെന്നു വീണ പാറക്കൂട്ടങ്ങൾ പഞ്ഞിക്കൂനയായി തീർന്നതിനാൽ അദ്ദേഹം രക്ഷപ്പെട്ടു. സാഗരത്തിൽ ചാടിയ അദ്ദേഹത്തെ തിരകൾ തീരത്തെത്തിച്ചു. നദിയിലേക്ക് എടുത്തു ചാടിയ അദ്ദേഹത്തെ നദിയും തീരത്തെത്തിച്ചു. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ സകല ആത്മഹത്യാശ്രമങ്ങളും വിഫലമായി. അദ്ദേഹം സപ്തർഷികളിൽ ഒരുവനും വിഖ്യാത നക്ഷത്രമായ അരുന്ധതിയുടെ പതിയുമാകുന്നു. ഹരേ കൃഷ്ണ. അടുത്തത് ഇന്ദ്രപ്രമദൻ, മറ്റൊരു സുവിഖ്യാത ഋഷിമാര്. അതായത് എത്ര പ്രസിദ്ധമായ ഋഷിമാരാണ് നമ്മുടെ ശാസ്ത്രങ്ങളില് അതേപോലെ ഭാരതത്തിലുള്ളതെന്ന് കാണിക്കാൻ ഇവിടെ പറയുന്നത്. മറ്റൊരു സുവിഖ്യാത ഋഷി ത്രിതൻ. പ്രജാപതി ഗൗതമന്റെ 3 പുത്രന്മാരിൽ ഒരുവനാണ് ത്രിതൻ. ഇദ്ദേഹം 3ാമത്തെ പുത്രനാണ്. അദ്ദേഹത്തിന്റെ മറ്റ് 2 ഭ്രാതാക്കൾ, മറ്റ് 2 സഹോദരങ്ങൾ ഏകദ് എന്നും ദിദൻ എന്നും അറിയപ്പെടുന്നു. ഏകദ്, ദിദൻ, ത്രിദൻ. എല്ലാ ഭ്രാതാക്കളും ശ്രേഷ്ഠ ഋഷിമാരും ധാർമ്മിക തത്വങ്ങൾ കർശനമായി പിന്തുടരുന്നവരുമാകുന്നു. കഠിന തപശ്ചര്യകളുടെ ബലത്തിനാല് ഇവർ ബ്രഹ്മലോകത്തേക്ക് ആരോഹണം ചെയ്യപ്പെട്ടു. ഒരിക്കൽ ത്രിതമുനി ഒരു കിണറ്റിൽ വീണു. അനേകം യജ്ഞങ്ങളുടെ സംഘാടകനായ അദ്ദേഹം ശ്രേഷ്ഠ ഋഷിമാരിൽ ഒരാളെന്ന നിലയിൽ മരണശയ്യയിലായിരുന്ന
ഭീഷ്മദേവനോടുള്ള ആദരവ് പ്രകടിപ്പിക്കാനായി എത്തിച്ചേർന്നു. വരുണ ലോകത്തെ സപ്തർഷികളിൽ ഒരാളാണ് അദ്ദേഹം. ലോകത്തിന്റെ പശ്ചിമ ഭാഗത്ത് നിന്നാണ് അദ്ദേഹം ആഗതനായത്. ആകയാൽ അദ്ദേഹം മിക്കവാറും യൂറോപ്യൻ ദേശങ്ങളിൽ ഉള്ളവനായിരിക്കണം. നോക്കുക, ആ കാലഘട്ടത്ത് സമ്പൂർണ്ണ ഭുവനവും ഒരേ വേദ സംസ്കാരത്തിൽ അധിഷ്ഠിതമായിരുന്നു. ഇവരൊക്കെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നവരാണെന്നാണ് പറയുന്നത്. അടുത്തത് ഗൃഡ് സമദൻ, ദേവർഷികളിൽ ഒരാൾ തന്നെ. സ്വർഗാധിപതിയായ ഇന്ദ്രന്റെ ഉറ്റമിത്രവും ബൃഹസ്പതിയെ പോലെ ശ്രേഷ്ഠനുമാകുന്നു. അദ്ദേഹം മഹാരാജാവ് യുധിഷ്ഠിരന്റെ രാജസദസ് സന്ദർശിക്കുക പതിവായിരുന്നു. ഭീഷ്മദേവൻ അന്ത്യശ്വാസം വലിച്ച സ്ഥലം അദ്ദേഹവും സന്ദർശിച്ചു. ചിലപ്പോൾ അദ്ദേഹം ശിവന്റെ മഹാത്മ്യങ്ങൾ മഹാരാജാവ് യുധിഷ്ഠിരന്റെ മുന്നിൽ വിശദീകരിച്ചിരുന്നു. അദ്ദേഹം വിദഹവ്യന്റെ പുത്രനും ഇന്ദ്രനോട് രൂപസാദൃശ്യമുള്ളവനുമായിരുന്നു. ഇന്ദ്രന്റെ ശത്രുക്കൾ പലപ്പോഴും അദ്ദേഹത്തെ ഇന്ദ്രനായി തെറ്റിദ്ധരിച്ച് തടവിലാക്കിയിരുന്നു. അപ്പൊ ഇന്ദ്രൻ അതൊരു സമാധാനമായിരുന്നു അല്ലെ. ഋഗ്വേദത്തിൽ അഗാധ പണ്ഡിതനാകയാൽ ബ്രാഹ്മണ കുലത്താൽ അദ്ദേഹം അതിരേകമായി ആദരിക്കപ്പെട്ടിരുന്നു. ബ്രഹ്മചര്യ ജീവിതം നയിച്ചിരുന്ന അദ്ദേഹം എല്ലാ അർത്ഥത്തിലും പ്രബലനായിരുന്നു. അടുത്തത് അസിതൻ. ഇതേ നാമത്തിലുള്ള രാജാവ് ഉണ്ടെങ്കിലും ഇവിടെ പരാമർശിച്ചിരിക്കുന്നത് ആ കാലഘട്ടത്തിലെ അതിശക്തനായ ഋഷിയായ അസിത ദേവല ഋഷിയെയാകുന്നു. അദ്ദേഹം മഹാഭാരതത്തിലെ 1,50,000 ശ്ലോകങ്ങൾ തൻ്റെ പിതാവിന് വിശദീകരിച്ചു നൽകി. അപ്പൊ ഒന്ന് ബുദ്ധിശക്തി ഒന്ന് ഓർത്തു നോക്കണം. ജനമേജയ മഹാരാജാവിന്റെ സർപ്പയജ്ഞത്തിലെ ഒരു അംഗമായിരുന്നു അദ്ദേഹം. ആരാണ് ജനമേജയൻ? മഹാരാജാവിന്റെ പുത്രൻ. മറ്റ് ശ്രേഷ്ഠ ഋഷിമാരോടൊപ്പം അദ്ദേഹവും മഹാരാജാവ് യുധിഷ്ഠിരന്റെ കിരീടധാരണ ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. യുധിഷ്ഠിര മഹാരാജാവ് അഞ്ജന പർവ്വതത്തിൽ വസിക്കുന്ന വേളയിൽ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ അദ്ദേഹം നൽകിയിരുന്നു. ശിവഭക്തനും കൂടിയായിരുന്നു അദ്ദേഹം. കക്ഷിവാൻ, ഗൗതമ മുനിയുടെ പുത്രന്മാരിൽ ഒരാളും ചണ്ഡകൗശിക മഹർഷിയുടെ പിതാവുമാണ് അദ്ദേഹം. യുധിഷ്ഠിര മഹാരാജാവിന്റെ സദസ്സിലെ ഒരു അംഗമായിരുന്നു അദ്ദേഹം. അത്രി, ശ്രേഷ്ഠ ബ്രഹ്മർഷിയായ അത്രി മുനി ബ്രഹ്മാവിന്റെ മാനസപുത്രനായിരുന്നു. മനനത്തിലൂടെ മാത്രം പുത്രനെ സൃഷ്ടിക്കാൻ തക്കവിധം ശക്തിമാനാണ് ബ്രഹ്മാവ്. ഈ പുത്രന്മാരെ മാനസപുത്രന്മാർ എന്ന് വിശേഷിപ്പിക്കുന്നു. അതായത് അമ്മ ഇല്ല, മനസ്സുകൊണ്ട് പുത്രനെ ബീജം കൊടുത്ത് പുത്രനെ സൃഷ്ടിക്കാൻ കഴിവുള്ളതാണ് ബ്രഹ്മാവ്. അങ്ങനെ മനസ്സിൽ നിന്ന് പുത്രന്മാരെ സൃഷ്ടിച്ചുകൊണ്ട് അവരെ മാനസപുത്രന്മാർ എന്ന് വിശേഷിപ്പിക്കുന്നു. ബ്രഹ്മാവിന്റെ 7 മാനസപുത്രന്മാരിലും 7 ശ്രേഷ്ഠ ബ്രഹ്മർഷിമാരിലും ഒരാളാണ് അത്രി. അദ്ദേഹത്തിന്റെ കുലത്തിലാണ് ശ്രേഷ്ഠരായ പ്രജേതസ്സുകൾ ജാതരായത്. രാജാക്കന്മാരായി തീർന്ന 2 ക്ഷത്രിയ പുത്രന്മാർ അത്രി മുനിക്കുണ്ടായിരുന്നു. അർത്ഥമ രാജാവ് അവരിൽ ഒരാളാണ്. 21 പ്രജാപതിമാരിൽ ഒരാളായി അത്രിയെ ഗണിക്കുന്നു. അദ്ദേഹത്തിന്റെ പത്നിയുടെ നാമം അനസൂയ എന്നായിരുന്നു. മഹാരാജാവ് പരീക്ഷത്തിന്റെ മഹായജ്ഞങ്ങളിൽ അദ്ദേഹം സഹായിച്ചിരുന്നു. അടുത്തത് കൗശികൻ. മഹാരാജാവ് യുധിഷ്ഠിരന്റെ രാജസദസ്സിലെ സ്ഥിര അംഗങ്ങളായ ഋഷിഗണത്തിൽ ഒരാളായിരുന്നു കൗശികൻ. ചിലപ്പോഴൊക്കെ അദ്ദേഹം ശ്രീകൃഷ്ണ ഭഗവാനെ സന്ധിച്ചിരുന്നു. ഇതേ പേരിലുള്ള മറ്റ് നിരവധി മുനിമാരും ഉണ്ടായിരുന്നു. അടുത്ത സുദർശനൻ. പരമദിവ്യോത്തമ പുരുഷന്റെ, വിഷ്ണു അഥവാ കൃഷ്ണൻ സ്വകീയ ആയുധമായി സ്വീകരിച്ചിട്ടുള്ള ഈ ചക്രം അതിശക്തമായ ബ്രഹ്മാസ്ത്രത്തെക്കാളും അതുപോലുള്ള വിനാശകാരികളായ മറ്റായുധങ്ങളെക്കാളും അത്യന്തം ശക്തമായ ആയുധമാകുന്നു. ചില വേദ സാഹിത്യങ്ങളിൽ ഈ സുദർശന ചക്രം അഗ്നിദേവൻ ഭഗവാൻ ശ്രീകൃഷ്ണന് സമ്മാനിച്ചു എന്ന് പ്രസ്താവിച്ചിരിക്കുന്നു. എന്നാൽ പ്രസ്താവത്തിൽ ഈ ആയുധം ഭഗവാൻ നിത്യമായി വഹിക്കുന്നതാണ്, എപ്പോഴും കയ്യിലുള്ളതാണ്. രുക്മ മഹാരാജാവ് എപ്രകാരമാണോ രുക്മിണി ദേവിയെ ഭഗവാന് സമ്മാനിച്ചത്, അതേ വിധത്തിലാണ് അഗ്നിദേവൻ ശ്രീകൃഷ്ണ ഭഗവാന് സുദർശന ചക്രം സമ്മാനിച്ചത്. തൻ്റെ ഭക്തരിൽ നിന്നും ഭഗവാൻ അത്തരം ഉപഹാരങ്ങൾ അവ അനശ്വരമായി തൻ്റേതാണെങ്കിൽ പോലും സ്വീകരിക്കുന്നു. ശരിക്കും അതെല്ലാം ഭഗവാന്റെ തന്നെയാണ്. അപ്പൊ അഗ്നിദേവൻ കൊടുത്തപ്പോൾ അത് സന്തോഷപൂർവ്വം സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. ശരിക്കും ഈ ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളും ഭഗവാന്റെ തന്നെയാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ വൈരിയായ
ശ്രീകൃഷ്ണ ഭഗവാൻ അനശ്വരം തൻ്റെതാണെങ്കിൽ പോലും സ്വീകരിക്കുന്നു. മഹാഭാരതത്തിൽ ആദ്യ പർവ്വതത്തിൽ ഈ ആയുധത്തെ സംബന്ധിച്ച വിശദ വിവരണമുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ വൈരിയായ ശിശുപാലനെ, വൈരി എന്ന് വെച്ചാൽ ശത്രു, ശിശുപാലനെ സംഹരിക്കാൻ ഈ ചക്രം ഉപയോഗിച്ചു. ഈ ചക്രത്താൽ അദ്ദേഹം ശാൽവനെയും വധിച്ചു. ചിലപ്പോഴൊക്കെ ശത്രുക്കളെ വധിക്കാൻ അർജുനൻ ഈ ആയുധത്തെ ഉപയോഗിക്കണമെന്ന് ഭഗവാൻ ആഗ്രഹിച്ചു. മഹാഭാരതം വിരാടപർവം 56-3. ശ്ലോകം 8 നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യേച മുനയോ ബ്രഹ്മൻ ബ്രഹ്മരാധാദയോ മല ശിഷ്യൈരൂപേദ ആജഗ്മു കശ്യപാംഗിരസാദയ. അന്യേ മറ്റേ അനേകർ ച മറ്റനേകർ മുനയഃ മുനിമാർ മുനിമാർ ബ്രഹ്മൻ ഹേ ബ്രാഹ്മണരെ ഹേ ബ്രാഹ്മണരെ ബ്രഹ്മരാധ സുഖദേവ സുഖദേവ ഗോസ്വാമി ഗോസ്വാമി ആദയഃ അതുപോലുള്ള മറ്റുള്ളവരും അമലാഹ പരിപൂർണമായി പൂർണ്ണമായി പരിശുദ്ധരായ പരിശുദ്ധരായ ശിഷ്യൈഹി ശിഷ്യന്മാരാൽ വേദ സമേതരായി സമേതരായി ആ ജന്മു എത്തി കശ്യപ കശ്യപൻ ആംഗിരസ ആംഗിരസൻ ആദയഃ മറ്റുള്ളവർ വിവർത്തനം. ശ്രീഭാവാർത്ഥം ശ്രീലപ്രഭുവാദിക്കും ജയ്. വിവർത്തനം. അനന്തരം ശുകദേവ ഗോസ്വാമിയെ പോലുള്ള മറ്റനേകരും മറ്റ് വിശുദ്ധാത്മാക്കളും കശ്യപനും അംഗീരസനും മറ്റുള്ളവരും അവരവരുടെ ശിഷ്യരുമൊത്ത് അവിടെ ആഗതരായി. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തിലെ ഭീഷ്മരെ അവർക്ക് കാണുവാൻ വേണ്ടിയാണ് അവിടെ എത്തിയിരിക്കുന്നത്. ഭാവാർത്ഥം. ശുകദേവ ഗോസ്വാമി ബ്രഹ്മരാധൻ എന്നാണ് പേരുണ്ട്. ശ്രീ വ്യാസദേവന്റെ സുതനും ശിഷ്യനുമായ ഇദ്ദേഹത്തെ വ്യാസദേവൻ ആദ്യം മഹാഭാരതവും പിന്നെ ശ്രീമദ് ഭാഗവതവും അഭ്യസിപ്പിച്ചു. വ്യാസദേവൻ അദ്ദേഹത്തെ ഇതെല്ലാം അഭ്യസിപ്പിച്ചു. ഗന്ധർവന്മാരുടെയും യക്ഷന്മാരുടെയും രാക്ഷസന്മാരുടെയും സദസ്സിൽ ശുകദേവ ഗോസ്വാമി മഹാഭാരതത്തിന്റെ 1,40,000 ശ്ലോകങ്ങൾ 4,00,000 ശ്ലോകങ്ങൾ പാരായണം ചെയ്തു. അദ്ദേഹം ശ്രീമദ് ഭാഗവതം ആദ്യമായി മഹാരാജാവ് പരീക്ഷത്തിന്റെ സാന്നിധ്യത്തിൽ ആഖ്യാനം ചെയ്തു. തൻ്റെ പിതാവിൽ നിന്ന് അദ്ദേഹം എല്ലാ വേദ സാഹിത്യങ്ങളും പൂർണ്ണമായും അധ്യയനം ചെയ്തു. എല്ലാം പഠിച്ചു. ശുകദേവ ഗോസ്വാമി പിതാവിൽ നിന്ന് പഠിച്ചു. ധാർമ്മിക തത്വങ്ങളിൽ അഗാധ പാണ്ഡിത്യമുള്ളതാകിയാൽ അദ്ദേഹം പരിപൂർണമായും പരിശുദ്ധ ആത്മാവായിരുന്നു. അല്ലെ, അത് നമ്മൾ മനസ്സിലാക്കിയതാണ്. ശുകദേവ ഗോസ്വാമി യുധിഷ്ഠിര മഹാരാജാവിൻ്റെ രാജസദസ്സിലും പരീക്ഷിത മഹാരാജാവിൻ്റെ ഉപവാസവേളയിലും സന്നിഹിതനായിരുന്നുവെന്ന് മഹാഭാരത സഭാപർവം 4:11 മനസ്സിലാക്കാം. ശ്രീല വ്യാസദേവന്റെ ആധികാരിക ശിഷ്യനെന്ന നിലയിൽ അദ്ദേഹം തൻ്റെ പിതാവിൻ്റെ അടുക്കൽ നിന്നും ധാർമ്മിക തത്വങ്ങളെയും ആത്മീയ മൂല്യങ്ങളെയും സംബന്ധിച്ച് വിശദമായി അന്വേഷിച്ചു ഗ്രഹിച്ചു. ആത്മീയ ലോകം പ്രാപ്തമാക്കാനുള്ള യോഗമാർഗം, പ്രായോഗിക ജ്ഞാനവും കാമ്യകർമ്മവും തമ്മിലുള്ള അന്തരം, ആത്മസാക്ഷാത്കാര പ്രാപ്തിക്കുള്ള മാർഗങ്ങൾ, 4 ആശ്രമങ്ങൾ, വിദ്യാർത്ഥി ജീവിതം, ഗൃഹസ്ഥ ജീവിതം, വാനപ്രസ്ഥം, സന്യാസം, പരമദിവ്യോത്തമ പുരുഷന്റെ മഹോന്നത പദവി, ഭഗവാനെ മുഖാമുഖം ദർശിക്കാനുള്ള പ്രക്രിയ, ജ്ഞാനം നേടാൻ അർഹനായ വ്യക്തി ആര്, പഞ്ചഭൂതങ്ങളെ സംബന്ധിച്ച പരിചിന്തനം, ബുദ്ധിയുടെ വിശിഷ്ട സ്ഥാനം, ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും കുറിച്ചുള്ള അവബോധം, ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ, ഭൗതിക ശരീരത്തിൻ്റെ പ്രവർത്തന തത്വങ്ങൾ, സ്വാധീന ശക്തിയുള്ള പ്രകൃതി ഗുണങ്ങളുടെ ലക്ഷണങ്ങൾ, നിരന്തര ആഗ്രഹമാകുന്ന വൃക്ഷം, മാനസിക പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം സംബന്ധിച്ച് അഭ്യസിപ്പിച്ച് വ്യാസദേവനും ശുകദേവ ഗോസ്വാമിയെ സംതൃപ്തനാക്കി. അപ്പൊ വ്യാസദേവന്റെ അറിവ് ഒന്ന് നോക്കിയേ. ഇത്രയും അറിവ് ഉള്ള വ്യാസദേവനാണ്. അദ്ദേഹത്തിന്റെ പുത്രന് ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ചിലപ്പോഴൊക്കെ അദ്ദേഹം തൻ്റെ പിതാവിൻ്റെയും നാരദന്റെയും അനുമതിയോടെ സൂര്യഗ്രഹത്തിൽ ഗമിച്ചിരുന്നു. നമ്മൾ തിരുവനന്തപുരത്ത് പോകണം അല്ലെങ്കിൽ തൃശ്ശൂർ പോകണമെന്ന് പറയുന്ന പോലെയാണ് അല്ലെ. സൂര്യഗ്രഹത്തിൽ ഗമിച്ചിരുന്നു.
മഹാഭാരതം ശാന്തി പർവ്വത്തിൽ അദ്ദേഹത്തിൻ്റെ ശൂന്യാകാശ യാത്രയെ സംബന്ധിച്ച വിവരണം നൽകിയിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ റോക്കറ്റിൽ പോയാൽ പോലും എത്താത്ത സ്ഥലങ്ങളിലേക്ക് അന്നത്തെ ഋഷിമാര് എത്തിയിട്ടുണ്ട്. അവസാനം അദ്ദേഹം അതീന്ദ്രിയ ധാമം പ്രാപ്തമാക്കി, ഭഗവത് സന്നിധി പ്രാപ്തമാക്കി. അരണേയൻ, അരുണിസുതൻ, വയ്യാസകി, വ്യാസാത്മജൻ എന്നിങ്ങനെ വിവിധ നാമങ്ങളിൽ അദ്ദേഹം അറിയപ്പെടുന്നു. അത്രയും ഒരു ശ്രേഷ്ഠനായ അതാണ് ശുകദേവ് ഗോസ്വാമി. അദ്ദേഹമാണ് പരീക്ഷിത മഹാരാജാവിന് ഭാഗവതം പറഞ്ഞു കൊടുത്തിട്ട് നമ്മൾക്കത് വായിക്കാനുള്ളൊരു ഭാഗ്യം ലഭിച്ചത്. കശ്യപൻ പ്രജാപതികളിൽ ഒരാളാണ്. മരീചി സുതൻ പ്രജാപതി ദക്ഷന്റെ മരുമക്കളിൽ ഒരുവൻ. ആനകളെയും ആമകളെയും ഭക്ഷണമായി സ്വീകരിച്ചിരുന്ന പക്ഷിശ്രേഷ്ഠൻ ഗരുഡന്റെ പിതാവാണ് കശ്യപൻ. അപ്പൊ ഗരുഡന്റെ ഭക്ഷണമാണ് ആനകളും ആമകളും. കശ്യപൻ അതിഥി, ദിതി, ധനു, കാഷ്ട, അരിഷ്ട, സുരസ, ഇള, മുനി, ക്രോധവശ, താമ്ര, സുരഭി, സരമ, തിമി എന്നീ 13 ദക്ഷപുത്രിമാരെ അദ്ദേഹം വിവാഹം ചെയ്തു. അതില് ഈ പത്നിമാരിൽ ദേവന്മാരും അസുരന്മാരുമായ നിരവധി പുത്രന്മാർക്ക് ജന്മം നൽകുകയും ചെയ്തു. അതൊക്കെ ബ്രഹ്മാവിന്റെ ആജ്ഞപ്രകാരമാണ്. കശ്യപന്റെ ആദ്യ ഭാര്യയായ അതിഥിയിൽ 12 ആദിത്യന്മാർ ജന്മം കൊണ്ടു. അതിഥിയിലോ ആണ് 12. കശ്യപന്റെയും അതിഥിയുടെയും മക്കളാണ് 12 ആദിത്യന്മാർ ജന്മം കൊണ്ട്. അവരിൽ ഒരാളാണ് ഭഗവത് അവതാരം തന്നെയായ വാമനൻ. അർജുനന്റെ ജനന സമയത്ത് ഈ ശ്രേഷ്ഠ മുനിയും സന്നിഹിതനായിരുന്നു. പരശുരാമനിൽ നിന്നും ഇദ്ദേഹത്തിന് ഈ ലോകം മുഴുവൻ സമ്മാനമായി ലഭിച്ചു. ഇല്ലേ? എല്ലാ ലോകവും കീഴടക്കിയിട്ട് ആർക്കാണ് കൊടുത്തതെന്ന് പറയണത്? കശ്യപന് കൊടുത്തു എന്നാണ് പറഞ്ഞത് അല്ലേ? ഈ ലോകം മുഴുവൻ സമ്മാനമായി ലഭിച്ചു. പിന്നീട് അദ്ദേഹം പരശുരാമനോട് ലോകത്തു നിന്നും പുറത്തു പോകാൻ ആവശ്യപ്പെട്ടു. ഇദ്ദേഹത്തിന്റെ മറ്റൊരു നാമം അരിഷ്ടനേമി എന്നാകുന്നു. അപ്പൊ എല്ലാം കിട്ടിയതിന് ശേഷം എന്ത് പറഞ്ഞു? നീ പുറത്തു പോകുന്നു പറഞ്ഞു. ഇദ്ദേഹത്തിന്റെ മറ്റൊരു നാമം അരിഷ്ടനേമി എന്നാകുന്നു. അദ്ദേഹം പ്രപഞ്ചത്തിന്റെ ഉത്തരഭാഗത്താണ് ജീവിക്കുന്നത്. ഇപ്പോഴും ഉണ്ട് ഉള്ളവരുടെ പേരുകളാണ് ഈ പറയുന്നത്. ഇനി ആംഗിരസൻ, അങ്കിര മഹർഷിയുടെ ഇദ്ദേഹം ദേവന്മാരുടെ പുരോഹിതനായ ബൃഹസ്പതി എന്നും അറിയപ്പെടുന്നു. അപ്പൊ ബൃഹസ്പതിയാണ് ആംഗിരസൻ. ദ്രോണാചാര്യർ ഇദ്ദേഹത്തെ ഭാഗിക അവതാരം എന്നാണ് പറയപ്പെടുന്നു. ദ്രോണാചാര്യർ ഇദ്ദേഹത്തിന്റെ അതായത് ബൃഹസ്പതിയുടെ ഭാഗിക അവതാരമാണെന്ന് പറയപ്പെടുന്നു. അസുര ഗുരുവായ ശുക്രാചാര്യരെ, അസുരന്മാരുടെ ഗുരുവാണ് ശുക്രാചാര്യർ, അദ്ദേഹം വെല്ലുവിളിച്ചു. ഇദ്ദേഹത്തിന്റെ പുത്രനായ കജൻ ഭരദ്വാജ മുനിക്ക് ആഗ്നേയാസ്ത്രം ആദ്യമായി നൽകി. വിഖ്യാത നക്ഷത്രങ്ങളിൽ ഒന്നായ ചന്ദ്രമാസി എന്ന പത്നിയിൽ അദ്ദേഹം 6 പുത്രന്മാർക്ക് അഗ്നിദേവനെ പോലെ ജന്മം നൽകി. ബഹിരാകാശത്തു കൂടി സഞ്ചരിക്കാൻ കഴിയുമായിരുന്നതിനാൽ ബ്രഹ്മലോകം, ഇന്ദ്രലോകം എന്നീ ലോകങ്ങൾ പോലും സന്ദർശിക്കാൻ അദ്ദേഹത്തിന് സാധ്യമായിരുന്നു. അസുരന്മാരെ പരാജയപ്പെടുത്തുന്നതിനെ സംബന്ധിച്ച് അദ്ദേഹം സ്വർഗരാജാവായ ഇന്ദ്രനെ ഉപദേശിച്ചിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഇന്ദ്രനെ ശപിക്കുകയും അങ്ങനെ ഒരു പന്നിയായി ഭൂമിയിൽ ജനിക്കേണ്ടി വന്ന ഇന്ദ്രൻ സ്വർഗത്തിലേക്ക് മടങ്ങാൻ വിസമ്മതിക്കുകയും ചെയ്തു. നമ്മൾ ആ കഥ കേട്ടിട്ടുള്ളതാണ് അല്ലെ? പന്നിയായിട്ട് ജനിച്ചിട്ട് അത് കഴിഞ്ഞ കാലം കഴിഞ്ഞിട്ടും പന്നി അങ്ങനെ സുഖിച്ച് ജീവിക്കണം. ആരാണ് ഇപ്പൊ പന്നിയായിട്ട് ജനിച്ചിരിക്കണ? ഇന്ദ്രൻ. എന്നിട്ട് പിന്നെ പോകാൻ സമ്മതിക്കണില്ല. മൂപ്പരവിടെ പന്നിയും പന്നിയുടെ ഭാര്യയും പന്നിക്കുട്ടികളും ഒക്കെ ആയിട്ട് സകല മലത്തിലും അതിലും അതാണല്ലോ അവരുടെ ഭക്ഷണം. അതിലൊക്കെ കുഴഞ്ഞ് മറിഞ്ഞ് ആഹ്ലാദിച്ച് എല്ലാ കാമങ്ങളും തീർത്ത് ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ ഇന്ദ്രലോകത്ത് ഇന്ദ്രനില്ല. സമയം കഴിഞ്ഞിട്ട് ഇന്ദ്രൻ തിരിച്ചു വരണമില്ല. അപ്പോഴാണ് വന്നിട്ട് പറയുക, നീ എന്താ ഇങ്ങനെ? ഞാനിവിടെ ഹാപ്പിയാണ്, ഞാനില്ല എന്ന് തന്നെ പറഞ്ഞു. അവസാനം നീ ഇന്ദ്രനാണ്, ഇവിടെ കിടക്കേണ്ടതല്ല എന്ന് പറഞ്ഞ് തിരിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പൊ സ്വർഗത്തിലേക്ക് മടങ്ങാൻ വിസമ്മതിച്ചു എന്നാണ് പറയുന്നത്. മായാശക്തിയുടെ വശ്യശക്തി അത്രത്തോളം ഉണ്ട്. നമുക്ക്
ഇങ്ങനെ ഇതാണ് നമ്മുടെ സ്ഥലം എന്നും പറഞ്ഞ് നമ്മളൊക്കെ കടിച്ചു തൂങ്ങി നിൽക്കണ പോലെ തന്നെ ജീവാത്മാവ് തന്നെയാണ് ഇന്ദ്രനൊക്കെ വരും. പകരമായി സ്വർഗരാജ്യം വാഗ്ദാനം ചെയ്താലും ഒരു പന്നി പോലും തൻ്റെ ഭൗതിക ഭോഗങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്നാണ് പറയുന്നത്. വിവിധ ലോകങ്ങളിലെ നിവാസികളുടെ ആത്മീയ ആചാര്യനാണ് ആംഗിരസൻ. അപ്പൊ ആംഗിരസൻ അല്ലെങ്കിൽ ബൃഹസ്പതിയിൽ നിന്നാണ് ഇന്ദ്രന് ശാപം കിട്ടിയത്. ഇതൊക്കെ നമ്മൾക്ക് കഥകളിലൂടെ അറിയാൻ പറ്റും. അതായത് മഹാഭാരതത്തിൽ ഇതെല്ലാം കൊടുത്തിരിക്കണം. ശ്ലോകം 9. ഓം നമോ ഭഗവതേ വാസുദേവായ. താൻ സമേതാൻ മഹാഭാഗോനുപലഭ്യ വസോത്തമഃ പൂജയാമാസ ധർമ്മജ്ഞോ ദേശകാലാവിഭാഗവിദ്. താൻ അവരെല്ലാം സമേതാൻ ഒരുമിച്ച് കൂടി മഹാഭാഗാൻ എല്ലാവരും അതിപ്രബലരായവരൊക്കെ ഭീഷ്മദേവന്റെ അടുത്ത് ഒരുമിച്ച് കൂടി എന്നാണ് പറയുന്നത്. ഉപലഭ്യ സ്വീകരിച്ച ശേഷം വസു ഉത്തമഃ വസുക്കളിൽ ഉത്തമനായ ഭീഷ്മദേവൻ ഇവരെയൊക്കെ കണ്ട് സന്തോഷിച്ചു. പൂജയാമാസോ ഇവരെല്ലാം സ്വാഗതം ചെയ്തു. ധർമ്മജ്ഞ കാലം വിഭാഗവിത്ത് ദേശങ്ങളുടെ മാറ്റമനുസരിച്ചുള്ള ക്രമീകരണം അറിയുന്നവൻ. വിവർത്തനം. അഷ്ടവസുക്കളിൽ വെച്ച് ഏറ്റവും മഹാനായ ഭീഷ്മദേവൻ അവിടെ സമ്മേളിതരായ ശക്തരും ശ്രേഷ്ഠരുമായ എല്ലാ ഋഷിമാരെയും സ്വീകരിച്ച് സ്വാഗതമരളി. കാരണം ദേശകാലമനുസരിച്ചുള്ള ധാർമ്മിക തത്വങ്ങളെല്ലാം അദ്ദേഹത്തിന് കൃത്യമായി അറിയാമായിരുന്നു. ഹരേ കൃഷ്ണ. ഇത് കുറച്ചധികം ഉണ്ടാ ഇല്ല, കുറച്ചുള്ളൂ. ഇത് തീർത്തിട്ട് നമുക്ക് നിർത്താം. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. സ്ഥലകാലങ്ങൾക്കനുസരിച്ച് ധാർമ്മിക തത്വങ്ങൾ എപ്രകാരം അനുയോജ്യമായി തിട്ടപ്പെടുത്തണമെന്ന് വിദഗ്ധ ധർമാത്മാക്കൾക്ക് നല്ലവണ്ണം അറിയാം. ലോകത്തിലെ എല്ലാ മഹാ ആചാര്യന്മാർ അല്ലെങ്കിൽ ധാർമ്മിക പ്രചാരകർ അല്ലെങ്കിൽ പരിഷ്കർത്താക്കളും സ്ഥലകാലങ്ങൾക്കനുസൃതമായി ധാർമ്മിക തത്വങ്ങൾ ക്രമീകരിച്ച് അവരുടെ ദൗത്യം നിർവഹിച്ചു. എല്ലാ ഋഷിമാരും അവരുടേതായ ദൗത്യം നിർവഹിച്ചു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്തമായ പരിസ്ഥിതികളും കാലാവസ്ഥകളുമാണുള്ളത്. അതിനാൽ ഭഗവത് സന്ദേശ പ്രചാരണം എന്ന തൻ്റെ കർത്തവ്യം നിർവഹിക്കണമെങ്കിൽ സ്ഥലകാലങ്ങൾക്കനുസരിച്ച് കാര്യങ്ങളെ ക്രമീകരിക്കുന്നതിൽ ഒരാൾ വിദഗ്ധനായിരിക്കണം. അപ്പം നമ്മുടെ ഭൂമിയിലുള്ള പോലെ ആവില്ല മറ്റ് ഗ്രഹങ്ങളിലുള്ള കാലത്തിനനുസരിച്ച് അല്ലെങ്കിൽ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചായിരിക്കണം നമ്മൾ ആ തത്വങ്ങളൊക്കെ ക്രമീകരിക്കേണ്ടത്. ഇത്തരത്തിലുള്ള ഭക്തിയുത സേവന നിഷ്ഠ പ്രചരിപ്പിക്കുന്ന 12 പ്രാമാണികരായ മഹാജനങ്ങളിൽ ഒരാളാണ് ഭീഷ്മദേവൻ. 12 പേരിൽ ഒരാളാണ് ഭീഷ്മദേവൻ. ആകയാൽ തൻ്റെ മരണശയ്യയ്ക്ക് സമീപം ഒത്തുചേർന്ന പ്രപഞ്ചത്തിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള എല്ലാ ശക്തരായ പ്രപഞ്ചത്തിന്റെ ഈ ലോകം ഭൗതിക പ്രപഞ്ചത്തിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള എല്ലാ ശക്തരായ ഋഷിമാരെയും അദ്ദേഹത്തിനെ സ്വീകരിച്ച് സ്വാഗതം അരുളാൻ കഴിഞ്ഞു. അദ്ദേഹവും അത്രയും മഹാജനാണ്. അപ്പൊ പിന്നെ അദ്ദേഹത്തിന്റെ ആ സമയത്ത് ഇവരൊക്കെ വരുമല്ലോ. ഭവനത്തിലോ സാധാരണ ആരോഗ്യാവസ്ഥയിലോ അല്ലാതിരുന്നതിനാൽ അപ്പോൾ അദ്ദേഹത്തിന് ശാരീരികമായി അവരെ സ്വീകരിച്ച് സ്വാഗതം അരുളാൻ തീർച്ചയായും സാധ്യമല്ലായിരുന്നു. എന്നാൽ ആരോഗ്യമുള്ള മനസ്സിന്റെ പ്രവർത്തനങ്ങളാൽ തികച്ചും സ്വസ്ഥനായിരുന്നതിനാൽ ഹൃദയംഗമമായ ആംഗ്യങ്ങളോടെ മധുരവചനങ്ങൾ സംസാരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അവിടെ കിടന്നുകൊണ്ട് ശാരീരികമായി ഇത്രയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുമെന്നെങ്കിലും മാനസികമായിട്ട് അദ്ദേഹം അപ്പോഴും വളരെ സ്വസ്ഥനായിരുന്നു. അതുകൊണ്ട് ഉചിതമായി സംസാരിച്ചുകൊണ്ട് അവരെ സ്വീകരിച്ചു. ശാരീരിക പ്രവർത്തനം, മനസ്സ്, വാക്ക് എന്നിവയാൽ ഒരാൾക്ക് സ്വകർത്തവ്യം നിർവഹിക്കാം. ഇവയെ അനുയോജ്യമായ സ്ഥലത്തെ എപ്രകാരം വിനിയോഗിക്കണമെന്ന് അദ്ദേഹത്തിന് ശരിക്കും അറിയാം. ആകയാൽ ശാരീരികമായ സ്വാസ്ഥ്യമില്ലെങ്കിലും അവരെ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് യാതൊരു വിഷമവും ഉണ്ടായില്ല. നമ്മളാണെന്നുണ്ടെങ്കിലും അവസ്ഥയിൽ നമ്മളുടെ ഒരു കരച്ചിലും ബഹളവും തേങ്ങലും വെറും
ശബ്ദം പോലും ഉണ്ടാവില്ല അല്ലെ. പക്ഷെ ഇവിടെ എന്താണ്, ഈ നിലയിൽ കിടക്കുമ്പോഴും ഭീഷ്മദേവന് തൻ്റെ ശാരീരിക പ്രവർത്തനം, മനസ്സ്, വാക്ക്, അതുകൊണ്ടുള്ള കർത്തവ്യം എല്ലാം നിർവഹിക്കാൻ സാധിച്ചു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്.